ഓക്കെ, സോ ഫാർ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലത്തിലെ നോർത്ത് വെസ്റ്റ് കോർണർ മെത്തേഡ്, അതുപോലെ തന്നെ ലീസ്റ്റ് കോസ്റ്റ് മെത്തേഡ്, ദെൻ വോഗൽസ് അപ്രോക്സിമേഷൻ മെത്തേഡ്. ഇനി വോഗൽസ് അപ്രോക്സിമേഷൻ മെത്തേഡാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതാണ് വോഗൽസ് അപ്രോക്സിമേഷൻ മെത്തേഡ്. വോഗൽസ് അപ്രോക്സിമേഷൻ മെത്തേഡ് അല്ലെങ്കിൽ വാം മെത്തേഡിൽ നമ്മളെങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ്റെ കോസ്റ്റ് കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഇതായിരിക്കും ഒരു ക്വസ്റ്റ്യൻ ഇതാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ്റെ കോസ്റ്റ് കാണാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അവൈലബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്ലൈ, ദെൻ റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഡിമാൻഡും സപ്ലൈയും ഈക്വൽ ആണോ അല്ലേ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ 20, 40, 60, 60, 35, 95. സപ്ലൈ 95 കിട്ടും, അതുപോലെ തന്നെ ഡിമാൻഡ് കിട്ടും 95. ഓക്കെ, അപ്പോൾ ഡിമാൻഡും സപ്ലൈ ഇവിടെ എന്താണ്? ഈക്വലാണ്. സിഗ്മ ഡിമാൻഡ് ഈക്വൽ ടു സിഗ്മ സപ്ലൈ ചീസ് 95 ഈക്വൽ ടു 95. ഓക്കെ, അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. ഇനി ചെയ്യേണ്ടത് പെനാൽറ്റി കാണുക എന്നുള്ളതാണ്. അപ്പോൾ പെനാൽറ്റി ഓരോ കോളത്തിൻ്റെയും ഓരോ റോയിൻ്റെയും എന്ത് കാണണം? പെനാൽറ്റീസ് കാണണം. അപ്പോൾ നമ്മൾ ആദ്യം റോയുടെ പെനാൽറ്റി കാണാം. പെനാൽറ്റി കാണാൻ വേണ്ടിയിട്ട് അപ്പോൾ പെനാൽറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോയിലെ, അതായത് ഇപ്പോൾ O1 എന്ന് പറയുന്ന ഈ ഒരു റോയിലെ ഏറ്റവും രണ്ട് ചെറിയ സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസിനാണ് എന്ത് വിളിക്കുന്നത്? പെനാൽറ്റി എന്ന് പറയുന്നത്. ഇവിടെ 10, 8, 11, 7 ഉണ്ട്. ഇവിടെ ഏറ്റവും ചെറിയ സംഖ്യകൾ എന്ന് പറയുന്നത് 8ഉം 7ഉം ആണ്. 8ഉം 7ഉം തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? 1. അപ്പം O1 എന്ന് പറയുന്ന റോയുടെ പെനാൽറ്റി എന്ന് പറയുന്നത് എത്രയാണ്? 1 ആണ്. ദെൻ രണ്ടാമത് O2 എന്ന് പറയുന്ന ഈ റോയുടെ പെനാൽറ്റി ഇവിടെ 9, 12, 14, 6 ഉണ്ട്. ഈ റോയിലെ ഏറ്റവും രണ്ട് ചെറിയ സംഖ്യകൾ 6ഉം അതുപോലെ തന്നെ 9ഉം. അപ്പോൾ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ്? 3. ദെൻ നെക്സ്റ്റ് O3 എന്ന് പറയുന്നത് 8, 9, 12, 10 ഉണ്ട്. ഏറ്റവും രണ്ട് ചെറിയ സംഖ്യകൾ എന്ന് പറയുന്നത് 8ഉം 9ഉം ആണ്. സോ ഡിഫറൻസ് 1. ദെൻ കോളത്തിൻ്റെ പെനാൽറ്റി, ഇപ്പോൾ റോയുടെ പെനാൽറ്റിയാണ് നമ്മൾ കണ്ടത്. ഇനി നെക്സ്റ്റ് വൺ കോളത്തിൻ്റെയും പെനാൽറ്റി കാണണം. അപ്പോൾ കോളത്തിൻ്റെ പെനാൽറ്റി കാണാൻ D1 എന്ന് പറയുന്ന ഒരു കോളം 10, 9, 8 ഈ 3 സംഖ്യകളാണുള്ളത്. ഈ രണ്ട് ചെറിയ സംഖ്യ തമ്മിലുള്ള ഡിഫറൻസ് ഇവിടെ 9ഉം 8ഉം ആണ്. സോ ഡിഫറൻസ് 1. ദെൻ D2 എന്ന് പറയുന്ന ഈ ഒരു കോളത്തിൻ്റെ പെനാൽറ്റി 8, 12, 9 ഉണ്ട്. അപ്പോൾ 8ഉം 9ഉം ഇവിടെ രണ്ട് ചെറിയ സംഖ്യകൾ, അത് തമ്മിലുള്ള ഡിഫറൻസ് 1. ദെൻ D3യുടെ 12ഉം 11ഉം ഡിഫറൻസ് 1. ദെൻ 7, 6, 10 ഡിഫറൻസ് 1. അപ്പോൾ ഇനി ഇതിൽ പെനാൽറ്റീസ് കണ്ടു, നമ്മൾ കോളത്തിൻ്റെയും റോയുടെയും പെനാൽറ്റീസ് കണ്ടു. ഇനി ഏറ്റവും വലിയ പെനാൽറ്റി ചൂസ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. ഇവിടെ നമ്മൾ കോളത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 1, 1, 1, 1 ആണ്. ദെൻ റോയിൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1, 3, 1 ആണ് അല്ലേ. അപ്പോൾ ഏറ്റവും വലിയ പെനാൽറ്റി ഇവിടെ 1, 3, 1 ഉണ്ട്. 1, 1, 1, 1 ഉണ്ട്. അപ്പോൾ ഏറ്റവും വലിയ പെനാൽറ്റി ഏതാണ്? 3 ആണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് O2 എന്ന് പറയുന്ന ഈ ഒരു റോയിലാണ് നമ്മൾ അലോക്കേഷൻ നടത്തേണ്ടത്. അതായത് ഏറ്റവും വലിയ പെനാൽറ്റി വന്നത് 3 ഏത് റോയിൽ നിന്നാണ് വന്നത്? O2 എന്നാണ് വന്നത്. അപ്പോൾ O2ൻ്റെ ഏറ്റവും വലിയ പെനാൽറ്റി O2ലാണ് നമ്മൾ അലോക്കേഷൻ ചെയ്യേണ്ടത്. ഇനി O2ൽ നമ്മൾ എവിടെ അലോക്കേഷൻ നടത്തും? ഏറ്റവും ചെറിയ സെല്ലിലാണ് അലോക്കേഷൻ നടത്തേണ്ടത്. ഏറ്റവും ചെറിയ സെല്ല് ഇവിടെ 9, 12, 14, 6 ഉണ്ട്. ഏറ്റവും ചെറിയ സെല്ല് ഏതാ? 6 ആണ്. 6 നമ്മൾ അലോക്കേഷൻ നടത്തുന്നു. 6ൽ ഇനി എത്രയാണ് അലോക്കേഷൻ നടത്തേണ്ടത്? 6ൻ്റെ ഡിമാൻഡും സപ്ലൈ നോക്കുക. 6ൻ്റെ ഡിമാൻഡ് 30 ഉണ്ട്, സപ്ലൈ 40 ഉണ്ട്. അപ്പോൾ നമുക്ക് 30 ഡിമാൻഡ് ഉള്ളൂ, നമുക്ക് അതിൽ 40 ഉണ്ട്. അപ്പോൾ നമുക്ക് എത്ര അലോക്കേഷൻ നടത്താൻ പറ്റുള്ളൂ? 30 നമുക്ക് അലോക്കേഷൻ നടത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ 30ഉം 40ഉം നോക്കുക. ഏറ്റവും ചെറുത് ഏതാ? 30. അപ്പോൾ 30 നമ്മളിവിടെ അലോക്കേഷൻ നടത്തുന്നു. ഈ 40ൽ നിന്നും 30 പോയി, 30ൽ നിന്നും 30 പോയി. ഇനി 30ൻ്റെ ബാക്കി ആരും ഉണ്ടാവില്ല. അപ്പോൾ ഈ 30 എന്തായി? ഇവിടെ എക്സോസ്റ്റ് ആയി പോയി. അപ്പോൾ ഈ ഒരു കോളം, അതായത് D4 എന്ന് പറയുന്ന ഒരു കോളം എന്തായി? എക്സോസ്റ്റ് ആയി പോയി. ഇനി D4 ഉണ്ടാവില്ല, പകരം D3, D2, D1 ഉണ്ടാവുള്ളൂ. അതേപോലെ ഇവിടുത്തെ സപ്ലൈ എത്ര ഉണ്ടാവുക? 40 ഉള്ളത് എത്രയാവും? 40 നമ്മൾ 30 കൊടുത്തു, ബാക്കി 10 ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു കോളം ഉണ്ടാവില്ല, ഇത്രയും നമ്മൾ അടുത്ത ട്രാൻസ്പോർട്ടേഷൻ ലെവൽ ഉണ്ടാവുള്ളൂ. അതാണ് ഇവിടുത്തെ അടുത്ത ട്രാൻസ്പോർട്ടേഷനിൽ D4 എന്ന് പറയുന്ന ഈ ഒരു കോളം ഉണ്ടായില്ല, D3 വരെ. D1, D2, D3. അതേപോലെ തന്നെ 40 ഡിമാൻഡ് സപ്ലൈ ഉണ്ടായിരുന്ന O2 എന്ന് പറയുന്ന ഈ ഒരു റോയ്ക്ക് എത്രയേ ബാക്കിയുള്ളൂ? ഇനി O2ക്ക് 10 ബാക്കിയുള്ളൂ. ദെൻ അടുത്ത സ്റ്റെപ്പ് ഇത്രയും ബാക്കി. പെനാൽറ്റി വീണ്ടും കാണുന്നു. പെനാൽറ്റി ഓരോന്നിൻ്റെയും പെനാൽറ്റി കാണാം. 10, 8, 11. ഏറ്റവും രണ്ട് ചെറിയ സംഖ്യകൾ 10ഉം 8ഉം ഡിഫറൻസ് 2. ദെൻ 9, 12, 14 ഡിഫറൻസ് 12ഉം 9ഉം ഡിഫറൻസ് 3. ദെൻ 8, 9, ദെൻ 1. ദെൻ കോളത്തിൻ്റെയും പെനാൽറ്റി കാണാം. 8, 9 ഡിഫറൻസ് 1. ദെൻ 8ഉം 9ഉം 1. 12ഉം 11ഉം 1. ഏറ്റവും വലിയ പെനാൽറ്റി ഇവിടെ വരുന്നത് 2, 3, 1, 1, 1, 2 ഉണ്ട്. ഏറ്റവും വലിയ പെനാൽറ്റി 3. അപ്പോൾ O2 എന്ന് പറയുന്ന ഈ ഒരു റോയിലാണ് നമ്മൾ വീണ്ടും അലോക്കേഷൻ നടത്തേണ്ടത്. O2ൽ എവിടെയാണ് അലോക്കേഷൻ നടത്തുക? ഏറ്റവും ചെറിയ സെല്ലിൽ 9, 12, 14. ഏറ്റവും ചെറിയ സെല്ല് ഏതാ? 9. അപ്പോൾ 9ൽ നമ്മൾ അലോക്കേഷൻ നടത്തുന്നു. ഇനി 9ൽ എത്ര അലോക്കേഷൻ നടത്തേണ്ടത്? 9ൻ്റെ ഡിമാൻഡും സപ്ലൈ നോക്കുക. 9ൻ്റെ ഡിമാൻഡ് 16 ഉണ്ട്, 9ൻ്റെ സപ്ലൈ 10 ഉണ്ട്. ഏറ്റവും, അതായത് 16 സപ്ലൈ ഉണ്ട്, 10 നമുക്ക് ഡിമാൻഡ് ഉള്ളൂ. അപ്പോൾ നമുക്ക് എത്ര അലോക്കേഷൻ നടത്താൻ പറ്റുള്ളൂ? 10. അല്ലെങ്കിൽ 16ഉം 10 നോക്കുക. ഏറ്റവും ചെറുത് ഏതാ? 10. ആ 10 നമ്മൾ അലോക്കേഷൻ നടത്തുന്നു. ഇവിടെ നിന്നും 10 കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങോട്ട് പോയി. അതേപോലെ തന്നെ 16ൽ നിന്നും 10 ഇങ്ങോട്ടും പോയി. ഇവിടെ 16ൽ ഇനി എത്രയേ ബാക്കി ഉണ്ടാവുള്ളൂ? 6 ബാക്കി ഉണ്ടാവുള്ളൂ. അതേപോലെ 10 നിന്ന് 10 പോയാൽ പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ല. അപ്പോൾ O2 എന്ന് പറയുന്ന ഈ ഒരു റോ എന്തായി? എക്സോസ്റ്റ് ആയി പോയി.
അപ്പോൾ ഇനി ആരെയും ഉണ്ടാവില്ല, O2 എന്ന് പറയുന്ന ഈ ഒരു റോ ഉണ്ടാവില്ല, പകരം O1ഉം O3 ഉണ്ടാവുള്ളൂ. അതേപോലെ 16 എന്ന് പറയുന്ന ഡിമാൻഡ് 10 ഇവിടെ കൊടുത്തു, ബാക്കി ഇനി 6 ഉണ്ടാവുള്ളൂ. അതാണ് നമ്മുടെ അടുത്ത ട്രാൻസ്പോർട്ടേഷൻ ടേബിളിൽ. ഓക്കെ, O1ഉം O3യും, O2 ഇല്ല കാരണം O2 എക്സോസ്റ്റ് ആയി പോയി. ദെൻ 16 ഡിമാൻഡ് ഉള്ളത് ബാക്കി എത്രയായി, 6ആയി മാറി. ദെൻ വീണ്ടും നമ്മൾ പെനാൽറ്റി കാണുന്നു. പെനാൽറ്റി കാണുന്നു. ഏറ്റവും ചെറിയ സംഖ്യ തമ്മിൽ ഡിഫറൻസ് 10ഉം 8ഉം ഡിഫറൻസ് 2. ദെൻ 8, 9, 1. ദെൻ കോളത്തിൻ്റെയും പെനാൽറ്റി കാണുന്നു. 10ഉം 8ഉം ഡിഫറൻസ് 2, 9ഉം 8ഉം ഡിഫറൻസ് 1, 11ഉം 12ഉം ഡിഫറൻസ് 1. ഓക്കെ, ഏറ്റവും വലിയ പെനാൽറ്റി നോക്കുന്നു. 2, 1, 1, 2, 1, 2 2കൾ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ, 2 2 വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു 2നെ ചൂസ് ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഏറ്റവും നല്ലത് 2ൽ ഏറ്റവും ചെറിയ ഡിമാൻഡോ ചെറിയ സപ്ലൈ വരുന്നതാണ്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും 2 പെനാൽറ്റീസ് ഉണ്ട് നമുക്ക്, 2 അല്ലേ, മാക്സിമം പെനാൽറ്റീസ് 2 ആയിട്ടുള്ളത് 2 ഉണ്ട്. അപ്പോൾ 2ൻ്റെ ഡിമാൻഡ് എത്രയാണ്, സപ്ലൈ എത്രയാണ്, 20, ഡിമാൻഡ് എത്രയാണ്, 6. അപ്പോൾ ഡിമാൻഡാണോ സപ്ലൈ ആണോ ഇവിടെ ഏറ്റവും ചെറുത്, 2ൽ 20 ആണോ ചെറുത്, 2ൽ 6 ആണോ ചെറുത്, 2ൽ 6 ആണ് ചെറുത്. അതുകൊണ്ട് നമുക്ക് ഇവിടെ അലോക്കേഷൻ നടത്താം. അങ്ങനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. എവിടെയാണോ 2 പെനാൽറ്റീസും ഒരേപോലെ വരികയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ചൂസ് ചെയ്യാം, ആർബിട്രറി നമുക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ബെറ്റർ ആയിട്ട് ഏറ്റവും നല്ലത് ഏതാണ്, ഏറ്റവും ചെറിയ ഡിമാൻഡോ ഏറ്റവും ചെറിയ സപ്ലൈ വരുന്നതാണോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ 2 എന്ന് പറയുന്നത് ഈ D1 എന്ന് പറയുന്ന ഈ കോളത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ D1ൻ്റെ ഈ കോളം നമ്മൾ എന്ത് ചെയ്യാം, അലോക്കേഷൻ നടത്തുക. D1ൽ എവിടെ അലോക്കേഷൻ നടത്തുക, 10ഉം 8ഉം ഉണ്ട്. അപ്പോൾ നമ്മുടെ ഏറ്റവും ചെറിയ സെൽ ഏതാ, 8ആണ്. അപ്പോൾ 8ൻ്റെ ഡിമാൻഡും സപ്ലൈ നോക്കുക. 8ൻ്റെ സപ്ലൈ 35 ഉണ്ട്, ഡിമാൻഡ് 6 ഉണ്ട്. നമുക്ക് 6 അലോക്കേഷൻ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ D1 എന്ന് പറയുന്ന ഈ ഒരു കോളം എക്സോസ്റ്റ് ആയി പോയി. ഇവിടെ 6ൽ നിന്നും 6 കംപ്ലീറ്റ് ആയി പോയി, 35ൽ നിന്നും 6 പോയിന്റ് ചെയ്തു. ഇനി 35ൽ എത്ര ബാക്കി ഉണ്ടാവുള്ളൂ, 25 ബാക്കി ഉണ്ടാവുള്ളൂ, 29 ബാക്കി ഉണ്ടാവുള്ളൂ അല്ലേ. ഓക്കെ, അതാണ് നെക്സ്റ്റ് ടേബിള്. ഇവിടെ നമ്മൾ 35 ഉണ്ടായിരുന്നു, 35 നമ്മൾ 6 പോയപ്പോൾ 29 ആയി. ഓക്കെ, വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, പെനാൽറ്റി കാണുന്നു. പെനാൽറ്റി ഏറ്റവും ചെറിയ സംഖ്യ തമ്മിൽ ഡിഫറൻസ് ഇവിടെ 2 സംഖ്യകൾ മാത്രമേ ഉള്ളൂ, 8ഉം 11ഉം ഡിഫറൻസ് 3, 9ഉം 12ഉം ഡിഫറൻസ് 3. ദെൻ പെനാൽറ്റി 8ഉം 9ഉം ഡിഫറൻസ് 9, 11ഉം 12ഉം ഡിഫറൻസ് 1. 8ഉം 9ഉം ഡിഫറൻസ് 1. ഇവിടെ ഏറ്റവും വലിയ പെനാൽറ്റി എന്ന് പറയുന്നത് 3 ഉണ്ട്. ഏതെങ്കിലും ഒരു 3നെ ചൂസ് ചെയ്യാം നമുക്ക്. പക്ഷേ ബെറ്റർ ആയിട്ട് ചെയ്തെടുക്കാനാണ് നല്ലത്. ഏറ്റവും ചെറിയ ഡിമാൻഡ് ചെറിയ സപ്ലൈ വരുന്നതാണ്. ഇവിടെ 2ഉം സപ്ലൈയിലാണുള്ളത്. അപ്പോൾ സപ്ലൈ നോക്കാം. 3ൽ 20 ഉണ്ട്, 3ൽ 29 ഉണ്ട്. അപ്പോൾ ഏറ്റവും ചെറുത് ഏതാ, 3ൽ 20 ആണ് അല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് അലോക്കേഷൻ നടത്തേണ്ടത്. അപ്പോൾ O1 എന്ന് പറയുന്ന ഈ റോയിലാണ് അലോക്കേഷൻ നടത്തുന്നത്. ഇനി O1ൽ നമുക്ക് എത്ര അലോക്കേഷൻ നടത്താൻ പറ്റുക, ഇവിടെ O1ൽ നമുക്ക് 11 ഉണ്ട്, 8 ഉണ്ട്, 11ഉം 8ഉം ഉണ്ട്. അപ്പോൾ ഏറ്റവും ചെറിയ സെല്ല് ഇവിടെ 8 ആണ്. 8ൽ നിന്ന് എത്ര അലോക്കേഷൻ നടത്താൻ പറ്റും, ഇവിടെ നമുക്ക് 18 ഉണ്ട്, ഇവിടെ നമുക്ക് 20 ഉണ്ട്. അതായത് 8ൻ്റെ ഡിമാൻഡ് 18 ഉണ്ട്, 8ൻ്റെ സപ്ലൈ 20 ഉണ്ട്. നമുക്ക് എത്ര അലോക്കേഷൻ നടത്താൻ പറ്റുള്ളൂ, 18നെ നമുക്ക് അലോക്കേഷൻ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ D2 എന്ന് പറയുന്ന ഈ ഒരു കോളം എക്സോസ്റ്റ് ആയി പോയി. 18ൽ 18ഉം കൊടുത്തു, അപ്പോൾ ഇവിടെ ബാക്കി ആരുമില്ല. ദെൻ 20ൽ നിന്നും 18 കൊടുത്തു, ബാക്കി ഇനി എത്ര ഉണ്ടാവുള്ളൂ, 2 ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി D3 എന്ന് പറയുന്ന ഈ ഒരു കോളം മാത്രമേ ഉണ്ടാവുള്ളൂ, D3യും O1ഉം O3യും. അതാണ് ഇവിടെ D3 O1 O3. ദെൻ 20ൽ നിന്നും 18 ഇങ്ങോട്ട് പോയി, അപ്പോൾ ഇവിടെ 2 ബാക്കി. ഓക്കെ, ദെൻ പെനാൽറ്റി കാണുന്നു. പെനാൽറ്റി കാണാൻ നമുക്കിവിടെ ആർക്കെങ്കിലും ഉണ്ടോ, 11ന് അപ്പുറത്തേക്ക് ആരുമില്ല പെനാൽറ്റി കാണാൻ. അപ്പോൾ നമ്മൾ 11നെ അതേപോലെ എടുത്ത് എഴുതുന്നു. ദെൻ ഇവിടെ നമുക്ക് ആരുമില്ല, അതുകൊണ്ട് 12ന് എടുത്ത് എഴുതുന്നു. ദെൻ പെനാൽറ്റി 11ഉം 12ഉം തമ്മിലുള്ള ഡിഫറൻസ് 1. ദെൻ 11ഉം 12ഉം 1 ഉണ്ട്. ഏറ്റവും വലിയ പെനാൽറ്റി 12 ആണ്. ഓക്കെ, 12ൽ നമുക്ക് ഇനി ഒറ്റ സെല്ലുള്ളൂ, ഇവിടെയാണത്. ദെൻ ഡിമാൻഡും സപ്ലൈ നോക്കുക. ഡിമാൻഡ് 31 ഉണ്ട്, സപ്ലൈ 29 ഉണ്ട്. അപ്പോൾ നമുക്ക് എത്ര അലോക്കേഷൻ നടത്താൻ പറ്റുള്ളൂ, 29 പറ്റുള്ളൂ. അപ്പം 29 കംപ്ലീറ്റ് ആയിട്ട് ഇവിടുന്ന് പോയി, 31 29 പോയി. ഇനി 29ൽ ആരും ഉണ്ടാവില്ല, അതുകൊണ്ട് O3 എന്ന് പറയുന്ന ഈ റോ എക്സോസ്റ്റ് ആയി പോയി. ഇനി ആരും ഉണ്ടാവുള്ളൂ, D3 O1ൽ. അതാണ് ഇവിടെ D3 O1ൽ. ദെൻ 29ൽ നിന്നും 29ഉം പോയി, 31ൽ നിന്നും എത്ര പോയി, 29 പോയി. ഇനി ബാക്കി എത്ര ഉണ്ടാവുള്ളൂ, 2 ഉണ്ടാവുള്ളൂ. അതാണ് ഇവിടെ. ഓക്കെ, ദെൻ പെനാൽറ്റി കാണുകയാണെന്നുണ്ടെങ്കിൽ പെനാൽറ്റി ഇവിടെ 11, ഇവിടെയും പെനാൽറ്റി 11. ഓക്കെ, അപ്പോൾ അലോക്കേഷൻ നടത്തുന്നു. എത്രയാണ് അലോക്കേഷൻ നടത്തേണ്ടത്, 2ഉം 2ഉം ആണ്. 2ഉം 2ഉം അലോക്കേഷൻ നടത്തി, ഇത് കംപ്ലീറ്റ് ആയിട്ട് പോയി. അപ്പോൾ 3 നമ്മൾ അലോക്കേഷൻസ് കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കാണണം. ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കാണാൻ ക്വസ്റ്റ്യൻ അതേപോലെ വീണ്ടും എടുത്തെഴുതുക. എന്നിട്ട് നമുക്ക് എവിടേക്കാണോ അലോക്കേഷൻ നടത്തിയിട്ടുള്ളത് അവിടെ നമ്മൾ വീണ്ടും എഴുതാം. അപ്പോൾ നമ്മൾ ആദ്യം അലോക്കേഷൻ നടത്തിയിട്ടുള്ളത് എവിടെയാണ്, ഇതാണ് നമ്മൾ ആദ്യത്തെ അലോക്കേഷൻ. O2 D4ൽ 6ൽ 30 ലൊക്കേഷൻ നടത്തി അല്ലേ. O2 D4ൽ 6ൽ 30 ആണ് നമ്മൾ അലോക്കേഷൻ നടത്തിയിട്ടുള്ളത്, 30. ഓക്കെ, രണ്ടാമത്തെ അലോക്കേഷൻ നടത്തിയിട്ടുള്ളത് ഇത് കഴിഞ്ഞു. ഇനി അടുത്ത രണ്ടാമത്തെ O2 D1ൽ 9ൽ 10. O2 D1ൽ 9ൽ 10.
ദെൻ നെക്സ്റ്റ് O3D1 8 6, O3D1 8 6. ഓക്കെ. നെക്സ്റ്റ് O1D2 8 18, O1D2. നെക്സ്റ്റ് O3D3 12 29 അലോക്കേറ്റ് ചെയ്തു. നെക്സ്റ്റ് O1D3 O1D3 11 2 അലോക്കേറ്റ് ചെയ്തു. ഓക്കെ. ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് m+n-1 ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് m+n-1? നമ്പർ ഓഫ് അലോക്കേഷൻസ് നമ്പർ ഓഫ് റോസിനോടും നമ്പർ ഓഫ് കോളത്തിനോടും ഒന്ന് കുറച്ചതുണ്ടോ എന്നുള്ളതാണ്. അതായത് m എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് കോളംസ്. ഇവിടെ എത്ര കോളം ഉണ്ട്? 1 2 3 4 കോളം ഉണ്ട് അല്ലേ. ദെൻ n എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് റോസ്. ഇവിടെ എത്ര റോ ഉണ്ട്? 1 2 3 റോ. -1 4 + 3 7 7 - 1 6. 6 ഈക്വൽ ടു നമ്പർ ഓഫ് അലോക്കേഷൻസ് ആണ്. എത്ര അലോക്കേഷൻസ് നമ്മൾ നടത്തിക്കണോ ഇല്ലയോ നോക്കുക. ഇവിടെ നമ്മൾ ഒരു അലോക്കേഷൻ നടത്തി 2 3 4 5 6. അപ്പോൾ ഇതാണ് നമ്മൾ ഫൈനലായിട്ട് ചെയ്യേണ്ടത്. m+n-1 ഈക്വൽ ആണോ അല്ലേ എന്നുള്ളത് നോക്കുക. അതായത് എത്ര അലോക്കേഷൻസ് നടത്തിയിട്ടുണ്ടോ അത് കോളത്തിനോടും റോയിനോടും കൂട്ടിയിൽ നിന്നും ഒന്ന് കുറച്ചതുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കുക. അത്രയാണ് ചെയ്യേണ്ടത്. അപ്പോൾ 6 നമുക്ക് കിട്ടി. ഓക്കെയാണ്. ദെൻ അടുത്തതാണ് ട്രാൻസ്പോർട്ടേഷൻ്റെ കോസ്റ്റ് കാണാൻ. ട്രാൻസ്പോർട്ടേഷൻ്റെ കോസ്റ്റ് കാണാനൊന്നുമില്ല. കോസ്റ്റ് ഇൻറ്റു അലോക്കേറ്റഡ് വാല്യൂ ആണ്. ഇവിടെ നമ്മൾ ആദ്യം അലോക്കേഷൻ നടത്തിയിട്ടുള്ളത് 8. എങ്ങനെ ചെയ്യാം? 8 18. അപ്പോൾ 8 × 18 പ്ലസ് ദെൻ അടുത്തത് 11 × 2 11 × 2 പ്ലസ് അടുത്തത് 9 × 10 9 × 10 പ്ലസ് 6 × 30 6 × 30 പ്ലസ് 8 × 6 8 × 6 പ്ലസ് 12 × 29 12 × 29 ഈക്വൽ ടു 832 റുപ്പീസ് അല്ലെങ്കിൽ റുപ്പീസ് 832. ഇതാണ് നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ.